ഹലോ, എല്ലാ കൂട്ടുകാർക്കും ജോയ്സ് കിച്ചണിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അന്നുണ്ടാക്കിയ ഒരു സ്പെഷ്യൽ മാഞ്ഞാലി ബിരിയാണിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1/2 ടീസ്പൂൺ നോർമൽ ചില്ലി പൗഡർ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിരിക്കുന്നതാണ് അത് 1 ടീസ്പൂൺ, വിനെഗർ 1 ടീസ്പൂൺ, ഒരു നാരങ്ങയുടെ പകുതി ജ്യൂസ്, പാകത്തിന് ഉപ്പ്, ഇത്രയുമാണ് ഞാൻ ഈ ചിക്കനിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇതിന് കൈകൊണ്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ചുരുങ്ങിയത് 1 മിനിറ്റെങ്കിലും ഇതുപോലെ ചെയ്യണം കേട്ടോ. ചിക്കനിലേക്ക് നല്ലപോലെ മസാലയൊക്കെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ തിരുമ്മി യോജിപ്പിക്കണമെന്ന് പറഞ്ഞത്. ഇതിന് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റിവെക്കാം. ചുരുങ്ങിയത് 1/2 മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. ഇനി മാഞ്ഞാലി ബിരിയാണിക്ക് വേണ്ട റൈസ് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിവിടെ 3 ഗ്ലാസ് കൈമാ റൈസാണ് എടുത്തിരിക്കുന്നത്. കൈമാ റൈസ് എന്നും ജീരകശാല റൈസ് എന്നും ഒക്കെ പറയും. അപ്പോൾ ഇതൊരു 1/2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റിവെക്കാം. ചിക്കൻ മസാല തിരുമ്മി വെച്ചിട്ട് ഇപ്പോൾ 1/2 മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് ചിക്കനൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഞാനൊരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ചിക്കനൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്, വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് എടുത്തു മാറ്റാം. ഇനി ഈ ചിക്കൻ്റെ സ്റ്റോക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ അത് നമുക്ക് കളയരുത്, അത് ആവശ്യമുള്ളതാണ്. ഇനി വേറൊരു പാൻ വെക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഈ നമ്മൾ കോരി മാറ്റിയ ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കണം. അതിതുപോലെ ഒരു സൈഡ് നായ്ക്കുമ്പോൾ മറു സൈഡ് ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. ഇതാ ഇപ്പോൾ ചിക്കൻ പീസസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് എടുക്കാം. ഇനി ആ ഓയിൽ കളയരുത്, അത് നമുക്ക് വേറൊരു കടായിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് 2 മീഡിയം സവാള ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് 4-5 പച്ചമുളക്, എരിവ് നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് ഇടാവുന്നതാണ്. അതുപോലെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് വാടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിരിക്കുന്നതാണ്, ഇത് 1 ടേബിൾ സ്പൂൺ അളവിലുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, കാശ്മീരി ചില്ലി 2 ടീസ്പൂൺ, ഗരം മസാല പൗഡർ 1 ടീസ്പൂൺ, ഇത്രയുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിനെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ പച്ചമുളക് നല്ലപോലെ മാറണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം പച്ചമുളകൊക്കെ മാറി കഴിയുമ്പോൾ ഇതിലേക്ക് 2 മീഡിയം സൈസ് തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് ഉടയണം. അപ്പോൾ ആ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പുതിനയില, അതുപോലെ തന്നെ കുറച്ച് മല്ലിയില ഇത്രയും ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ സ്റ്റോക്ക് ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് 1/4 ടീസ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് അടച്ച് വെച്ച് 1-2 മിനിറ്റ് ഒന്ന് അടച്ചിരിക്കട്ടെ. ആ സമയം കൊണ്ട് അതിൻ്റെ ഓയിലൊക്കെ തെളിഞ്ഞ് വന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓയിലൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് വേവിക്കാനായിട്ട് തുടങ്ങും. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ 1/4 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഏത് ഗ്ലാസ്സിലാണ് അരി അളന്നത് ആ സെയിം ഗ്ലാസ്സിൽ തന്നെയാണ് വെള്ളവും എടുക്കേണ്ടത്. 3 ഗ്ലാസ് അരിക്ക് 1/4 ഗ്ലാസ് വെള്ളം, അതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു കണക്ക്. ഇനി ഇതിലേക്ക് ബേ ലീഫ്, ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പൂ, കുറച്ച് കുരുമുളക് ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലുമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇതുകൂടാതെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് വെട്ടി തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് കുതിർന്നിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് വെള്ളം വരാനായിട്ട് ഞാൻ 2 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് 1 നാരങ്ങയുടെ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. അപ്പോൾ അതാ നമ്മുടെ റൈസിലുണ്ടായിരുന്ന വെള്ളമെല്ലാം വറ്റി റൈസ് 1/4 ഭാഗത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 1 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങളുടെ അടുത്ത് പൈനാപ്പിൾ ഉണ്ടെങ്കിൽ അത് ചെറുതായിട്ട് എരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക.
ഇതിനെ ഒന്ന് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ദാ നമ്മുടെ റൈസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ കുക്ക് ആയി കിട്ടിയിട്ടുണ്ട്. കുഴഞ്ഞൊന്നും പോയിട്ടില്ല. കറക്റ്റ് പാകത്തിന് തന്നെയാണ് കിട്ടിയത്. ഞാൻ ആ പറഞ്ഞുതന്ന വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾ കറക്റ്റായിട്ട് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ഒട്ടിപ്പിടിക്കാത്ത നല്ലൊരു റൈസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂ കിസ്മിസും സവാളയും എല്ലാം കൂടെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ റൈസും റെഡിയായി, ചിക്കനും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് തുടങ്ങാം. ഞാനിവിടെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ ഒരു ബൗളിൽ കുറച്ച് ബിരിയാണി റൈസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ സൈഡിലായിട്ട് ഞാൻ കുറച്ച് ചിക്കൻ്റെ ഗ്രേവിയോട് കൂടി തന്നെ കുറച്ച് ചിക്കനും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ ഞാൻ കുറച്ച് സലാഡ് ആക്കിയിട്ടുണ്ടായിരുന്നു, ആ സലാഡും ഇട്ട് കൊടുത്ത്. അതുപോലെ ഒരു കുറച്ച് അച്ചാറുണ്ട്, അതും കൂടി ഇടിക്കുകയാണ്. അപ്പോൾ ഇതാ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മാഞ്ഞാലി ബിരിയാണി ഇവിടെ റെഡിയാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനും ബ്രദറിനും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.